ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ചിക്കൻ മാക്രോണി സാലഡാണ്. ഇത് ഒത്തിരി ടൈമൊന്നും കൺസ്യൂം ചെയ്യുന്ന റെസിപ്പിയൊന്നുമല്ല, വളരെ കുറച്ച് സമയം മതി. മാത്രമല്ല കുക്കിങ്ങും വളരെ കുറച്ച് ഇൻവോൾവ് ആയിട്ടുള്ളൂ. ആകെ നമുക്ക് പാസ്തയും പിന്നെ ചിക്കനൊക്കെ ഒന്ന് ബോയിൽ ചെയ്തെടുക്കേണ്ട ടൈം മാത്രമേ വേണ്ടി വരുള്ളൂ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് സാലഡിന് വേണ്ട ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു 4 മീഡിയം സൈസ് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ഉപ്പും കുരുമുളകും കുറച്ച് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ പീസസ് മാറ്റി വെക്കാം. ഇനി ഈ ചിക്കൻ സ്റ്റോക്കും കൂടെ നമുക്ക് മാറ്റി വെക്കാം. അത് നമുക്ക് സാലഡിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് മാക്രോണി കുക്ക് ചെയ്തെടുക്കാം. അതിനെ ഒരു പാനിലേക്ക് ഒരു 3-4 കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. വെള്ളം നന്നായിട്ട് ബോയിലായി വരുമ്പോഴേക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് മാക്രോണിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ മാക്രോണിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്ട്രെയിൻ ചെയ്ത് മാറ്റാം. നമുക്ക് സാലഡ് ഡ്രസ്സിംഗ് ഉണ്ടാക്കാം. അതിന് ആദ്യം വേണ്ടത് മയണൈസ് ആണ്. നമുക്ക് 2-3 ടീസ്പൂൺ മയണൈസ് ഒരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2-3 ടീസ്പൂൺ ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്യാം. ചിക്കൻ കുക്ക് ചെയ്തിട്ട് ബാക്കി വന്ന ചിക്കൻ സ്റ്റോക്കാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇനി ഏതെങ്കിലും ഇറ്റാലിയൻ സീസണിംഗ് ഉണ്ടെങ്കിൽ വല്ല ഒറിഗാനോ റോസ്മേരി അങ്ങനെയുള്ള എന്തെങ്കിലും ഹെർബ്സ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്. കുറച്ച് സോൾട്ടും പെപ്പറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ സാലഡ് ഡ്രസ്സിംഗ് റെഡിയാണ്. മക്കറോണി ഒക്കെ ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ച ചിക്കൻ ബോൺസ് മാറ്റിയിട്ട് ഞാൻ ചെറുതായിട്ട് ഷ്രെഡ് ചെയ്തിട്ടതാണ്. ഒരു 3-4 ടീസ്പൂൺ ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ് ആഡ് ചെയ്യുന്നത്. സവാള ചോപ്പ് ചെയ്തതും ഒരു 2-3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചോപ്പ് ചെയ്താണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അതും ഒരു 3-4 ടീസ്പൂൺ ചേർക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പ്രിപ്പയർ ചെയ്ത് വെച്ച സാലഡ് ഡ്രസ്സിംഗ് ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ലെറ്റ്യൂസ് ആണ്. അത് 1 കപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ബോയിൽ ചെയ്ത കോണാണ്, ചോളം. അത് ഉണ്ടെങ്കിൽ ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കൻ മാക്രോണി സാലഡ് റെഡിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.